നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു യാത്രയായിട്ട് ഇറങ്ങിയേക്കാണ്. വിശേഷങ്ങളൊക്കെ പോകുന്ന വഴിയെ പറയാം. അതിരപ്പള്ളിയിലേക്കാണ് യാത്ര. സാധാരണ നമ്മളൊക്കെ പോകുന്ന വഴിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. വഴികളും കാര്യങ്ങളൊക്കെ പോകുന്ന വഴിക്ക് നമുക്ക് കാണാം. ഞാൻ ഒറ്റയ്ക്കല്ല പോണത്, എൻ്റെ ഒരു കസിനുണ്ട് കൂടെ. ഇപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയേക്കാണ്. നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് ആലുവ കാലടി റൂട്ടിൽ പൊറയാർന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് കാലടി ചെന്നിട്ട് കാലടിയിൽ നിന്ന് മഞ്ഞപ്ര, അവിടുന്ന് അയ്യമ്പുഴ ചെല്ലും. അവിടെ ഒരു പ്ലാന്റേഷൻ ഉണ്ട്. ആ പ്ലാന്റേഷൻ കടന്ന് അതിരപ്പള്ളിക്ക് പോകുന്നതാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കാലടി ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദിശങ്കര കാലടി എന്ന് പറയും. അത് അധികമാരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് ഇടത്തേക്ക് കാണുന്ന വഴി അങ്കമാലി ഭാഗത്തേക്കുള്ളതാണ്. വലത്തേക്ക് കാണുന്നത് പെരുമ്പാവൂർ സൈഡിലേക്കുള്ളതാണ്. നമ്മൾ നേരെ മലയാറ്റൂർ സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. മലയാറ്റൂർ ഭാഗത്തേക്ക് പോയി പോലീസ് സ്റ്റേഷൻ കാവലിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് മഞ്ഞപ്ര സൈഡിലേക്ക് നമുക്ക് യാത്ര ചെയ്യണം. മഞ്ഞപ്രയിൽ നിന്ന് റൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ അയ്യമ്പുഴ ഭാഗത്തേക്ക് പോകുന്നത്. അവിടെയാണ് പ്ലാന്റേഷൻ ഉള്ളത്. നമ്മളിപ്പോൾ അയ്യമ്പുഴ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വീടുകളുടെ ഫ്രണ്ടിലൊക്കെ ഫ്ലെക്സുകൾ കെട്ടിയേക്കണേ നിങ്ങൾക്ക് കാണാം. അതായത് ഇവിടെ എന്തോ ഖനനം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പോടിയായിട്ട് ഇവിടെയുള്ള വീട്ടുകാരെയൊക്കെ കുടിയൊഴിപ്പിക്കപ്പെടുന്നതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. ഈ കാണുന്ന പച്ചപ്പും കാര്യങ്ങളൊക്കെ ഇനി എത്ര കാലം ഉണ്ടാവും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഓരോ ഖനനങ്ങളൊക്കെ വരുമ്പോൾ ആ നാട്ടിലെ പാവങ്ങളാണ് കുടിയിറക്കപ്പെടുന്നത്. അയ്യമ്പുഴ പ്ലാന്റേഷൻ കടന്ന് അതിരപ്പള്ളിക്ക് പോകാമെന്നുള്ളൊരു ആഗ്രഹം തൽക്കാലം നടക്കില്ല. കാരണം കൊറോണ സമയത്ത് പ്ലാന്റേഷൻ ട്രാവലേഴ്സിനെ ബ്ലോക്ക് ചെയ്തത് ഇപ്പോൾ ഇതുവരെ തുറന്നിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇവിടെ അയ്യമ്പുഴയിൽ നിന്ന് ചുള്ളിയിലേക്ക് പോയിട്ട് ചുള്ളിയിൽ നിന്ന് ഏഴാറ്റുമുഖം വഴി വേണം അതിരപ്പള്ളിക്ക് പോകാനായിട്ട്. സോ നമുക്ക് ആ വഴി ഒന്ന് തിരിച്ചു പോകാം. നിൽക്കുന്നത് ഏഴാറ്റുമുഖത്താണ്. അതിരപ്പള്ളിയിലേക്കുള്ള യാത്രാമധ്യമുള്ള സ്ഥലമാണിത്. ആദ്യം നമുക്കിപ്പോൾ ഈ ഏഴാറ്റുമുഖം ഒന്ന് ചുറ്റി കണ്ടിട്ട് അതിരപ്പള്ളിക്ക് നീങ്ങാം. ഓക്കെ.
അടച്ചിട്ടതിന് ശേഷം ഏഴാറ്റുമൊക്കെ ഇപ്പോൾ ടൂറിസ്റ്റുകൾക്കായിട്ട് തുറന്നിട്ടുണ്ട്. അത്യാവശ്യം സഞ്ചാരികളൊക്കെ ഇപ്പോൾ എത്തിത്തുടങ്ങി, നല്ല തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഫിഷ് മസാജിങ് ആണ്. 10 മിനിറ്റിന് 80 രൂപയാണ് ഇതിൻ്റെ ചാർജ്. ആ ടാങ്കിൽ നമ്മൾ കാലിട്ടിരുന്ന് കഴിഞ്ഞാൽ മീനുകൾ വന്നിട്ട് നമ്മുടെ കാലിലെ ഡെഡ് സെൽസിനെയൊക്കെ കൊത്തിയെടുക്കുമെന്നാണ് പറയുന്നത്. പണ്ട് നമ്മൾ തോട്ടിലും പുഴയിലൊക്കെ കുളിക്കുമ്പോൾ ഫ്രീ ആയിട്ട് നടന്നുകൊണ്ടിരുന്ന കാര്യമാണിത്. ഇപ്പോൾ നമ്മുടെ കുളികളൊക്കെ ബാത്റൂമിലേക്കും ഷവറിൻ്റെ താഴോട്ടൊക്കെ മാറിയപ്പോൾ ഇതൊക്കെ കാശ് കൊടുത്ത് ചെയ്യേണ്ട അവസ്ഥയായി. ഇതിൽ മീനുകളുണ്ട്. നമ്മൾ കാല് വെച്ച് കഴിഞ്ഞാൽ കാലിൽ വന്ന് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും നിങ്ങൾ. അപ്പോൾ ഏഴാറ്റുപുഴ കാഴ്ചകളൊക്കെ ഒരുമാതിരി കണ്ടു തീർത്ത് നമ്മളിനി അതിരപ്പള്ളിയിലേക്ക് നീങ്ങുകയാണ്. ഈ അതിരപ്പള്ളിയിലേക്കായിട്ട് വരുന്ന സഞ്ചാരികൾക്ക് കുറച്ച് നേരം ഈ ഏഴാറ്റുപുഴ ഭാഗത്തൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. കാരണം നല്ല കാഴ്ചകളാണ്. പാറക്കെട്ടിലൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ അത്യാവശ്യം വെള്ളത്തിലൊക്കെ കുളിക്കേണ്ടവർക്ക് കുളിക്കാം. അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വരുന്നവരിതാ ഇവിടെ നിന്ന് കണ്ട് തിരിച്ചു പോകണം. ഇത്രയുള്ള വ്യൂ നിലവിലിപ്പോൾ അലൗഡായിട്ട് നമുക്കുള്ളൂ. എനിക്ക് എല്ലാവരും വന്നവരൊക്കെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരും അതിരപ്പള്ളിയിലേക്കായിട്ട് ഇപ്പോൾ ഇറങ്ങണ്ട. കൊറോണയൊക്കെ മാറിയതിന് ശേഷം മാത്രം അതിരപ്പള്ളിയിലേക്ക് ഇറങ്ങിയാൽ മതി. നിലവിൽ അവിടെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് അവിടെ ബ്ലോക്ക് ചെയ്യാണ്. അപ്പോൾ അതിരപ്പള്ളിയിലേക്കുള്ള യാത്ര ഈ ചെക്ക് പോസ്റ്റിൽ അവസാനിക്കും. ഇതിനപ്പുറത്തോട്ട് പെർമിഷൻ ഇല്ല. കൊറോണ വന്നതിന് മാർച്ചിൽ ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഇത് തുറന്നിട്ടില്ല. അപ്പോൾ പത്രങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടിയതിന് ശേഷം മാത്രം ഇങ്ങോട്ടുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വീട്ടിലേക്കുള്ള യാത്ര തിരിച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ആരെയും വിടുന്നില്ല. എല്ലാവരും ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ കൂടെയുള്ള ഒരു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇനിയുള്ള വീഡിയോസൊക്കെ ഒരു നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം.